ടെക്സൻ മീഡിയയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ നാളുകൾക്ക് ശേഷം ഒരു വിദേശ രാജ്യത്തേക്ക് സന്ദർശനം നടത്തുന്നതിനുള്ള അവസരമാണ് കൈവന്നത്. യു എസിനോട് ചേർന്ന് കിടക്കുന്ന മെക്സിക്കോയായിരുന്നു ലക്ഷ്യം. മെക്സിക്കോയിലെ പ്രസിദ്ധ ടൂറിസ്റ്റ് കേന്ദ്രമായ കാബോയിലേക്കായിരുന്നു യാത്ര തീരുമാനിച്ചത്. തിരക്കേറിയ ഡാലസ് ഡൗൺടൗൺ പിന്നിട്ട് ഡാലസ് ഫോർട്ട് വർത്ത് ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ടെർമിനലിലെത്തിയപ്പോൾ സൂര്യൻ ഉയർന്നു കഴിഞ്ഞിരുന്നു. ഞങ്ങൾ താമസിക്കുന്നതിനടുത്തുള്ള DFW എയർപോർട്ടിൽ നിന്നും നേരിട്ട് കാബോയിലേക്ക് വിമാന സർവീസ് ഉണ്ടായിരുന്നില്ല. ലോസ് ഏഞ്ചലസിൽ നിന്നും കാബോയിലേക്കും ഏതാണ്ട് 3 മണിക്കൂർ സമയം തന്നെ ആണ് വേണ്ടിയിരുന്നത്. DFW-ൽ തിരക്കിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അമേരിക്കയിലെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിലൊന്നായ DFW തിളങ്ങുന്ന സൂര്യ വെളിച്ചത്തിൽ ആകാശത്തു നിന്നുള്ള കാഴ്ച വളരെ മനോഹരമായി. ഫ്ലൈറ്റിനുള്ളിൽ ഒരു സീറ്റ് പോലും ഒഴിവുണ്ടായിരുന്നില്ല. ലോസ് ഏഞ്ചലസ് എയർപോർട്ടിൻ്റെ ലോഞ്ചിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. വിദേശ രാജ്യത്തേക്ക് പോകുന്നതുകൊണ്ട് ലോസ് ഏഞ്ചലസ് എയർപോർട്ടിൽ എമിഗ്രേഷനും കോവിഡ് വാക്സിനേഷൻ സംബന്ധിച്ച പരിശോധനകൾക്കുമായി ഏകദേശം 3 മണിക്കൂർ സമയം വെയിറ്റ് ടൈം ഉണ്ടായിരുന്നു. ഫലത്തിൽ കാബോ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ ഏതാണ്ട് വൈകുന്നേരമാകാറായി എന്ന് സാരം. ലോസ് ഏഞ്ചലസ് എയർപോർട്ടിലും തിരക്കിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. താഴെ പസഫിക് സമുദ്രത്തിൻ്റെ നീലനിറവും അകന്നുപോകുന്ന അമേരിക്കൻ തീരവും ജനാലയിലൂടെ നോക്കിയിരുന്നു. എന്നാൽ മെക്സിക്കൻ മലനിരകൾക്ക് മുകളിലൂടെ കാബോയിലേക്ക് വിമാനം താഴ്ന്ന് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ പ്രകൃതിക്കും നിറത്തിനും വ്യത്യാസം കണ്ടു തുടങ്ങി. ടെക്സസിലെങ്ങുമുള്ള പച്ച നിറം കണ്ടു ശീലിച്ചതുകൊണ്ടാവാം അങ്ങനെ തോന്നിയത്. വിമാനം റൺവേ തൊട്ടപ്പോൾ എയർപോർട്ടും ചുറ്റുമുള്ള പ്രദേശങ്ങളും കൂടുതൽ വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. വിമാനത്തിനുള്ളിൽ നിന്നും ബ്രിഡ്ജ് വഴി മെല്ലെ ടെർമിനലിനുള്ളിലേക്ക് കടന്നു. എയർപോർട്ടിൻ്റെ ടെർമിനലിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഒരുപക്ഷെ വളരെ പ്രശസ്തമായ ടൂറിസ്റ്റ് കേന്ദ്രമായതുകൊണ്ട് ധാരാളം ആളുകൾ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ എത്തുന്നതുകൊണ്ട് കൂടിയാവാം. വിവിധ ഭാഷകൾ സംസാരിക്കുന്നവരും വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരും എമിഗ്രേഷൻ കൗണ്ടറിന് മുമ്പിലെ ക്യൂവിലുണ്ടായിരുന്നു. ടെർമിനലിന് പുറത്ത് വാഹനം കാത്തു നിൽക്കുന്നവരുടെ ഒരു നീണ്ട നിര തന്നെയാണ് ഉണ്ടായിരുന്നത്. വിവിധ റിസോർട്ടുകളിൽ നിന്നുള്ള വാഹനങ്ങളും ടൂർ ഓപ്പറേറ്റർ ടാക്സികളും യാത്രക്കാരെ കയറ്റുന്നതിനായി നിരനിരയായി എത്തിക്കൊണ്ടിരുന്നു. എയർപോർട്ടിൽ ഞങ്ങളെ പിക്കപ്പ് ചെയ്യുന്നതിനുള്ള വാഹനം തയ്യാറായിരുന്നു. മെക്സിക്കോയിലെ മുഖ്യഭാഷ സ്പാനിഷാണ്. സ്പാനിഷുകാരനായ ഡ്രൈവർ പറയുന്നത് ഏകദേശ രൂപം പിടികിട്ടുന്നുണ്ടായിരുന്നു. സ്പാനിഷ് നന്നായി അറിയാവുന്ന സുഹൃത്തുക്കൾ ബാക്കി കാര്യം പറഞ്ഞു തന്നു. റോഡുകൾ വളരെ വൃത്തിയായും ഭംഗിയായും സൂക്ഷിച്ചിട്ടുണ്ട്. ആധുനിക ശൈലിയിൽ പണിത കെട്ടിടങ്ങളാണ് വഴിക്കിരുവശവും ഉണ്ടായിരുന്നത്. കെട്ടിടങ്ങൾ വളരെ പുതുമയോടെ സൂക്ഷിച്ചിരിക്കുന്നതായി തോന്നി. വഴിയിൽ വാഹനങ്ങളുടെ അത്ര വലിയ തിരക്ക് കാണാനുണ്ടായിരുന്നില്ല. വഴിക്കിരുവശവും അലങ്കാരപ്പനകളും പലയിടത്തും കള്ളിമുൾച്ചെടികളും നിരന്നു നിൽപ്പുണ്ട്. റോഡ് കടലിന് സമാന്തരമായിട്ടായിരുന്നു നിർമ്മിച്ചിരുന്നത്. ഞങ്ങൾ താമസിക്കുന്നതിനായി ബുക്ക് ചെയ്തിരുന്ന റിസോർട്ടിൻ്റെ മുൻവശം ദൂരെ നിന്നേ കാണാമായിരുന്നു. വളരെ ആകർഷകവും ഗാംഭീര്യവുമായ ഒരു നിർമ്മിതിയായിരുന്നു റിസോർട്ടിൻ്റെ പ്രവേശന കവാടം. ഗേറ്റിനിരുവശവും അലങ്കാരപ്പനകളും ചെടികളും നട്ടുവളർത്തി മനോഹരമായി സൂക്ഷിച്ചിട്ടുണ്ട്. സാധാരണ കണ്ടു പരിചയിച്ച റിസോർട്ടുകളിൽ നിന്നും വിഭിന്നമായി ഒരു ടൗൺഷിപ്പ് എന്ന് തോന്നിക്കത്തക്ക വിധത്തിലുള്ള സംവിധാനങ്ങളാണ് ഉള്ളിലുണ്ടായിരുന്നത്.
ഞങ്ങളുടെ വാഹനം പ്രവേശന കവാടം കടന്ന് ആളുകൾക്ക് താമസിക്കുന്നതിന് വേണ്ടിയുള്ള മുറികളടങ്ങിയ സമുച്ചയത്തിലേക്ക് നീങ്ങി. ചെക്ക് ഇൻ ചെയ്ത് മുറികളിൽ ബാഗേജും മറ്റും വെച്ചിട്ട് ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് തന്നെയുള്ള കാർട്ടെടുത്ത് റിസോർട്ടിനുൾവശം കാണുന്നതിന് വേണ്ടി ഇറങ്ങി. മലമുകളിൽ കാണുന്നത് ഞായറാഴ്ചകളിൽ മാത്രം പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളുമുള്ള ഒരു പള്ളിയാണെന്ന് അയാൾ പറഞ്ഞു തന്നു. റിസോർട്ടിലെ സൗകര്യങ്ങളും മറ്റ് സംവിധാനങ്ങളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങളും സഞ്ചാരികൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയുള്ള ഒരു ടൂറാണ് ഇത്. റിസോർട്ടിൻ്റെ ഒരു വശം കടൽ തീരമാണ്. റിസോർട്ടിൻ്റെ കെട്ടിടങ്ങളായിരുന്നു കണ്ണത്താ ദൂരത്തോളം പരന്നു കിടന്നിരുന്നത്. സ്വിമ്മിംഗ് പൂളുകളും വിവിധ രാജ്യങ്ങളിലെ ഭക്ഷണം വിതരണം ചെയ്യുന്ന റെസ്റ്റോറൻറ്റുകളും ഉള്ളിലുണ്ടായിരുന്നു. വൈകിട്ട് 5 മണി മുതൽ 10 മണി വരെ മാത്രം പ്രവർത്തിക്കുന്ന മെക്സിക്കൻ ഭക്ഷണം വിതരണം ചെയ്യുന്ന റെസ്റ്റോറൻ്റാണ് സൈഡിലുണ്ടായിരുന്നത്. പക്ഷേ മുൻകൂട്ടി റിസർവ് ചെയ്യുന്നവർക്ക് മാത്രമാണ് ആ സമയത്ത് പ്രവേശനമുണ്ടായിരുന്നത്. ഇവിടം ഫാമിലി ഗ്യാതറിങ്ങിനുള്ള ഒരു സ്ഥലമാണ്. ബർഗറും അതുപോലെയുള്ള സ്നാക്സും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഒരു സുഷി ബാറും പ്രവർത്തിക്കുന്നുണ്ട്. സന്ദർശകരുടെ ഏറ്റവുമധികം ഇഷ്ടമുള്ള ഒരു നീന്തൽക്കുളവും റെസ്റ്റോറൻറ്റും ഉൾപ്പെട്ട സ്ഥലമാണ് ഇത്. പ്രധാനമായും സീ ഫുഡ് അടങ്ങിയ വിഭവങ്ങൾ ആണ് ഇവിടെ നൽകുന്നത്. ഇവിടെ കുട്ടികൾക്ക് പ്രവേശനമുള്ള സ്ഥലമല്ല. എന്നാൽ റെസ്റ്റോറൻറ്റിലും മറ്റും പ്രവേശിക്കുന്നതിന് മുൻകൂട്ടി റിസർവേഷൻ ആവശ്യവുമില്ല. ഈ ഭാഗത്തു നിന്ന് ബീച്ചിലേക്ക് പ്രവേശനമുണ്ട്. എന്നാൽ പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ സ്ഥലമായതുകൊണ്ട് നീന്തുന്നതിനും അതുപോലെയുള്ള വിനോദങ്ങൾക്കും ഈ ഭാഗം ആരും ഉപയോഗപ്പെടുത്താറില്ല എന്നാണ് അയാൾ പറഞ്ഞത്. വലതുവശത്ത് കാണുന്നത് ഡിന്നർ സെർവ് ചെയ്യുന്ന റെസ്റ്റോറൻ്റാണ്. വൈകിട്ട് 5 മുതൽ 10 മണി വരെയാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പ്രവർത്തനം. മുൻകൂട്ടി റിസർവേഷൻ ആവശ്യമില്ലാത്ത സ്ഥലവുമാണ്. മേൽപോട്ടുള്ള പടവുകൾ കയറി ചെല്ലുന്നത് ഇറ്റാലിയൻ റെസ്റ്റോറൻറ്റിലേക്കാണ്. എന്നാൽ അവിടെ ഭക്ഷണം കഴിക്കുന്നതിന് മുൻകൂട്ടി റിസർവേഷൻ ആവശ്യമാണ്.
ഈ കെട്ടിടത്തിൻ്റെ ഒന്നാം നിലയിലാണ് ജിം പ്രവർത്തിക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ ജിമ്മിലെ സൗകര്യങ്ങൾ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടം വ്യായാമം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ഥലമാണ്. അത്യാവശ്യം ആളുകൾക്ക് ഓടുന്നതിനും ബീച്ച് വോളിബോൾ കളിക്കുന്നതിനും മറ്റുമുള്ള സൗകര്യങ്ങളാണ് ഇവിടെയുള്ളത്. ടെന്നീസ് കോർട്ടുകളും ബാസ്ക്കറ്റ് ബോൾ കോർട്ടുകളുമാണ് വശങ്ങളിലുള്ളത്. കളിക്കുന്നതിന് വേണ്ട സാധനങ്ങൾ അവിടെ തന്നെ ലഭ്യമാണ്. ഇതൊരു സുവനീർ ഷോപ്പാണ്. സമ്മാനങ്ങളും മറ്റ് ഏതെങ്കിലും തരത്തിൽ പ്രത്യേകതയുള്ള സാധനങ്ങളും മറ്റും വാങ്ങുന്നതിന് വേണ്ടിയുള്ള സ്ഥലമാണ്. റിസോർട്ടിൽ മുറി ബുക്ക് ചെയ്യുന്നവർക്ക് ഭക്ഷണവും താമസവും യാത്രാ സൗകര്യവുമൊക്കെ ഉൾപ്പെട്ട ഒരു പാക്കേജായിട്ടാണ് നൽകുന്നത്. റിസോർട്ടിനുള്ളിലെ ഒരു റൗണ്ട് ചുറ്റിക്കറങ്ങി ഞങ്ങൾ താമസിക്കുന്ന മുറിയുടെ മുൻപിൽ തിരികെയെത്തി. രാത്രിയുടെ വർണ്ണ വെളിച്ചത്തിൽ വളരെ മനോഹരമായ കാഴ്ചയായിരുന്നു. കാബോ ഒരു കടലോര വിനോദ സഞ്ചാര കേന്ദ്രമാണ്. എങ്കിലും അഡ്വഞ്ചർ സ്പോർട്സിന് ആവശ്യമായ പല സൗകര്യങ്ങളും ഇവിടെയുണ്ട്. എല്ലാ സുരക്ഷാ സജ്ജീകരണങ്ങളും ഉണ്ടെങ്കിലും അല്പം ഭയത്തോടെ അവയിൽ ഒന്ന് രണ്ടെണ്ണം പരീക്ഷിച്ചു കളയാമെന്ന് വിചാരിച്ചു. മലമുകളിൽ നിന്നും നേരെ കടലോരത്തേക്കാണ് പോയത്. കാബോയുടെ പ്രത്യേകത തന്നെ ഇവിടെയുള്ള വിവിധ ബീച്ചുകളാണ്. പക്ഷേ എല്ലാ ബീച്ചുകളും നീന്തുന്നതിനും ജല കായിക വിനോദങ്ങൾക്കും പറ്റിയവയല്ല. എന്നാൽ ഫോട്ടോഷൂട്ടിനും മറ്റും വളരെ ഭംഗിയുള്ള പല സ്ഥലങ്ങളും ഇവിടെയുണ്ട്. മടക്കയാത്രയ്ക്ക് മുമ്പ് കാബോ ടൗണിലൂടെ ചെറിയ തോതിലുള്ള ഷോപ്പിംഗ് നടത്തുന്നതിന് പുറപ്പെട്ടു. കടകളിലൊന്നും അത്ര വലിയ ആൾത്തിരക്ക് ഉണ്ടായിരുന്നില്ല. വഴിയിലും സാധാരണ പോലെയുള്ള തിരക്ക് മാത്രമാണ് അനുഭവപ്പെട്ടത്. വളരെ വിപുലമായ ഒരു ഷോപ്പിങ്ങിനുള്ള സാധ്യത ഇവിടെ ഉണ്ടായിരുന്നില്ല. കുറച്ചു സമയം ടൗണിൽ ചുറ്റി നടന്നിട്ട് തിരികെ ഹോട്ടലിലെത്തി. ഉച്ചകഴിഞ്ഞുള്ള ഫ്ലൈറ്റിൽ തിരിച്ച് ലോസാഞ്ചലസിലേക്ക് പോരേണ്ടതിനാൽ സമയം കൃത്യമായി പാലിച്ചായിരുന്നു കാര്യങ്ങൾ നീക്കിയിരുന്നത്. റിസോർട്ടിൽ നിന്ന് തന്നെ തിരികെ എയർപോർട്ടിലേക്കുള്ള വാഹനവും ലഭ്യമായിരുന്നതിനാൽ കൃത്യസമയത്ത് കാബോ എയർപോർട്ടിൻ്റെ ഡിപ്പാർച്ചർ ലോഞ്ചിലെത്തി. രാവിലെ തന്നെ കോവിഡ് പരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് വാങ്ങിയിരുന്നു. വിദേശ രാജ്യത്തുനിന്ന് വരുന്നതിനാൽ തിരികെ ലോസാഞ്ചലസ് എയർപോർട്ടിലെ ഇമിഗ്രേഷനിൽ കോവിഡ് പരിശോധനയുടെ ലാബ് റിപ്പോർട്ട് ആവശ്യമായിരുന്നു. ലോസാഞ്ചലസ് എയർപോർട്ടിലെ ഇമിഗ്രേഷൻ കടന്ന് ഡിപ്പാർച്ചർ ഏരിയയിലേക്ക് ഞങ്ങളുടെ ഫ്ലൈറ്റ് പുറപ്പെടുന്ന ഗേറ്റിലേക്ക് തിരക്കിനിടയിലൂടെ നടന്നു നീങ്ങി. ഡാലസിലേക്കുള്ള ഫ്ലൈറ്റ് കൃത്യസമയത്തു തന്നെ പുറപ്പെടുകയും ചെയ്തു. ഏതാനും ദിവസങ്ങൾ മാത്രമായിരുന്നെങ്കിലും സന്തോഷകരമായ ഒരു അവധി ആഘോഷത്തിന് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് മെല്ലെ കണ്ണടച്ച് തുറന്നപ്പോൾ താഴെ ലൂയിസ്വിൽ തടാകത്തിനുമപ്പുറം പരന്നു കിടക്കുന്ന ഡാലസ് മഹാനഗരത്തിന് മുകളിലെത്തിയിരുന്നു. ടെക്സൻ മീഡിയയുടെ ഈ വീഡിയോ നിങ്ങൾക്കേവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയ കാഴ്ചകൾക്കും യാത്രാവിശേഷങ്ങൾക്കുമായി ടെക്സൻ മീഡിയയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അമേരിക്കൻ കാഴ്ചകളുടെ പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ ഏവർക്കും ഗുഡ് ബൈ.